श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरवे गौरचंद्राय राधिकाय ददाति कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे को। हरे कृष्ण। मदेक बंधु मत संगिन मत गुरु मन महादना मन्निष्ठारग मत भाग्या मदानंदा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം 18-ാം അധ്യായം ശ്ലോകം 5. कृष्ण हरे कृष्ण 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 राम हरे राम हरे कृष्ण हरे कृष्ण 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 हरे हरे, कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम संप्राय राधिकाय हरे कृष्ण പിന്നെ 4 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ നോക്കി അല്ലെ. 5-ാമത്തെ ശ്ലോകം. സ്ക്രീനിൽ കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യക്കർത്തുരംഗീകൃതമപ്യവാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വിധിരക്തേ ച വസ്തുതഃ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യക്കർത്തുരംഗീകൃതമപ്യവാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വിധിരക്തേ ച വസ്തുതഃ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യക്കർത്തുരംഗീകൃതമപ്യവാപ്തഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വിധിരക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യക്കർത്തുരംഗീകൃതമപ്യവാപ്തഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വിധിരക്തേ ച വസ്തുതഃ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യക്കർത്തുരംഗീകൃതമപ്യവാപ്തഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ
സർവാത്മനി വ്യതിരക്തേ ച വസ്തുതഃ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭുജി ധന്യവാദ്. മാതൃശ്യാമദേവദാസ്മതജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവത്തെ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മത്തെ യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാനാണ് മാതാജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ കർത്തുരംഗീകൃതമപ്യപാവൃതാഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ശ്രീ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മത്തെ യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഷാജി മാതാജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മത്തെ ഹ്യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജലക്ഷ്മി മാതാജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന തിരോധ കർമ്മദേ കർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്ത ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ ഹ്യകർത്തുരംഗീകൃതമപ്യപാവൃതാഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന ദേവദാസ് മാതാജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ ഹ്യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ശ്രീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ ഹ്യകർത്തുരംഗീകൃതമപ്യപാവൃത യുക്തം ച ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതാരായിരുന്നു? ഫോണിന്റെ പേരാണുള്ളത്. ഓപ്പോ K30. ആരായിരുന്നു? അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോ. ആരായിരുന്നു? ഹരേ കൃഷ്ണ. ആ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ ഹ്യകർത്തുരംഗീകൃതമപ്യപാവൃതഃ യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനി വ്യതിരിക്തേ ച വസ്തുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വിശ്വോദ്ഭവസ്ഥാന നിരോധ കർമ്മദേ
ह्यकर्तुरङ्गीकृतमप्यपावृतः युक्तं न चित्रं त्वयि कार्यकारणे सर्वात्मनि व्यतिरिक्ते च वस्तुतः. हरे कृष्णा प्रभुजी. हरे कृष्ण. सीतारामन माताजी, श्री गुरु जी, हरे कृष्णा. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. विश्वोद्भवस्थान निरोध कर्मदे यत्कर्तुरङ्गीकृतम रङ्गीकृतमप्यपावृतः युक्तं न चित्रं त्वयि कार्यकारणे सर्वात्मनि व्यतिरिक्ते च वस्तुतः. हरे कृष्ण प्रभुजी. हरे कृष्ण. सुवर्णप्रभा माताजी, श्री गुरु जी, हरे कृष्णा. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. विश्वोद्भवस्थान निरोध कर्मते ह्यकर्तुरङ्गीकृतमप्यपावृतः युक्तं न चित्रं त्वयि कार्यकारणे सर्वात्मनि व्यतिरिक्ते च वस्तुतः. हरे कृष्ण प्रभु जी. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം. വർത്തനം ഭാവാർത്ഥന ഭക്തിദാന്ത സാംസ്കൃതിക ഉത്പാദിപ്പിച്ച് പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്നവനും പ്രത്യക്ഷത്തിൽ അവയാലൊന്നും ബാധിക്കപ്പെടാത്തവനുമാണെങ്കിലും അവയെല്ലാം അങ്ങയിൽ ബന്ധപ്പെട്ടിട്ടുള്ളതുമാകുന്നു. ഞങ്ങൾ ഇതിൽ അത്ഭുതപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആരാലും ഉൾക്കൊള്ളാനാവാത്ത അങ്ങയുടെ ശക്തികൾ അങ്ങയെ സർവകാരണങ്ങളുടെയും കാരണമാകാൻ പരിപൂർണമായും യോഗ്യനാക്കുന്നു. സകലത്തിൽ നിന്നും വേറിട്ടവനാണെങ്കിലും അങ്ങ് തന്നെയാണ് സകലത്തിന്റെയും സജീവതത്വം. അപ്രകാരം എല്ലാം സംഭവിക്കുന്നത് അങ്ങയുടെ സങ്കല്പാതീതമായ ശക്തിയിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃതുരംഗ വിഗ്രഹ പ്രത്യാദദേവൈ കവേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദേഹിതായ ഇതി. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃതുരംഗ വിഗ്രഹ പ്രത്യാദദേവൈ കവേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദേഹിതായ ഇതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം. ശോഭാ പ്രദീപ് മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാദലാതിയോ നൃത്യുരംഗ വിഗ്രഹ പ്രത്യാദദേവൈ കവേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദേഹിതായ ഇതി. ഹരേ കൃഷ്ണ. ഹരേ വസന്ത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा प्रभुजी. ഹരേ കൃഷ്ണ. ശരി. ओम नमो भगवते वासुदेवाय. वेदान् युगान्ते तमसा तिरस्कृतान् रसातलाद्यो नृतरङ्ग विग्रह प्रत्यादते वै कवयो अभियाचते तस्मै नमस्ते अविदेहिताय इति. हरे कृष्ण. कृष्ण प्रभुजी. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി, ചൊല്ലൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാനുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃത്യരംഗ വിഗ്രഹ പ്രത്യാദതേ വൈ കവയേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗോപാലൻ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ
രസാതലാദ്യോ നൃദുരംഗവിഗ്രഹ പ്രത്യാദദേ വൈ കവയേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസതലാദ്യോ നൃതരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയേഭിയാചതേ തസ്മൈ നമസ്തേ വിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാത് യോ നൃതരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയേ അഭിയാചതേ തസ്മൈ നമസ്തേ വിദദോഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാതയോ നൃദുരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയേഭിയാചതേ തസ്മൈ നമസ്തേ വിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃതുരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയോ അഭിജായതേ തസ്മൈ നമസ്തേ അവിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മിശ്രി ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലായോ നൃദുരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവേ അഭിയാചതേ തസ്മൈ നമസ്തേ അവിദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃദുരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയേഭിയാചതേ തസ്മൈ നമസ്തേ വിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാൻ യുഗാന്തേ തമസാ തിരസ്കൃതാൻ രസാതലാദ്യോ നൃദുരംഗ വിഗ്രഹ പ്രത്യാദദേ വൈ കവയോ കവയേഭിയാചതേ തസ്മൈ നമസ്തേ വിദദേഹിതായ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും പുതുതായിട്ട് ജോയിൻ ചെയ്തുള്ളവർക്ക് ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. അല്ല നമുക്ക് ഉയർത്തണം. वर्तन भावात्म स्वपिदात സഹസ്രാബ്ദത്തിന്റെ അന്ത്യത്തിൽ ഒരു രാക്ഷസന്റെ രൂപം പൂണ്ടെത്തിയ തമസിന്റെ മൂർത്തരൂപം വേദങ്ങൾ തട്ടിയെടുത്ത് രസാതല ലോകത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി. പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഹയഗ്രീവ രൂപത്തിൽ വേദങ്ങൾ വീണ്ടെടുക്കുകയും ബ്രഹ്മദേവൻ അവയ്ക്ക് വേണ്ടി യാചിച്ചപ്പോൾ അദ്ദേഹത്തിന് തിരികെ നൽകുകയും ചെയ്തു. ഒരിക്കലും പരാജയപ്പെടാത്ത ദൃഢനിശ്ചയമുള്ള പരമോന്നതനായ ഭഗവാന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വേദജ്ഞാനം അനശ്വരമാണെങ്കിലും ഈ ഭൗതിക ലോകത്തിൽ അത് ചിലപ്പോൾ പ്രത്യക്ഷമാവുകയും ചിലപ്പോൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഭൗതിക ലോകത്തിലെ ജനങ്ങൾ തമസിൽ കൂടുതൽ മുഴുകുമ്പോൾ
വേദജ്ഞാനം അപ്രത്യക്ഷമാകുന്നു. എങ്ങനെ തന്നെ ആയാലും ഹയഗ്രീവ ഭഗവാൻ അല്ലെങ്കിൽ മത്സ്യ ഭഗവാൻ എല്ലായ്പ്പോഴും അതിനെ സംരക്ഷിക്കുകയും ബ്രഹ്മദേവന്റെ മധ്യസ്ഥതയിലൂടെ യഥാസമയം വിതരണം ചെയ്യപ്പെടുന്നു. ബ്രഹ്മാവ് പരമോന്നതനായ ഭഗവാന്റെ വിശ്വസ്ത പ്രതീതിയാണ്. അതിനാൽ അദ്ദേഹം വേദജ്ഞാനത്തിന്റെ നിധി വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുത്തു. പ്രഭുപാദ് കി ജയ്. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിവർഷേ ചാഭി ഭഗവാൻ നരഹരിരൂപേണാസ്തി തദ്രൂപഗ്രഹണ നിമിത്തമുത്തരത്രാഭിദാസ്യേ തദ്ദൈതം രൂപം മഹാപുരുഷ ഗുണവാജനോ മഹാഭാഗവതോ ദൈത്യദാനവകുലതീർത്ഥീകരണശീലാചരിതഃ പ്രഹ്ലാദോ അവ്യവദാനാനന്യഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈരൂപാസ്തേ ഇദം ചോദോ ഹരതി. ഹരിവർഷേ ചാഭി ഭഗവാൻ നരഹരിരൂപേണാസ്തേ തദ്രൂപഗ്രഹണ നിമിത്തമുത്തരാത്രാദിദാസ്യേ ദൈതം രൂപം മഹാപുരുഷ ഗുണവാചനോ മഹാഭാഗവതോ ദൈത്യദാനവകുലതീർത്ഥീകരണശീലാചരിതഃ പ്രഹ്ലാദോ അവ്യവദാനാനന്യഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈരൂപാസ്തേ ഇദം ചോദോ ഹരതി. നോക്കാം. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി സുരപ്രഭുപാദിച്ച്. ശുകദേവ ഗോസ്വാമി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഹരിവർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിലാണ് നരസിംഹദേവൻ വസിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധത്തിൽ ഭഗവാന്റെ നരസിംഹാവതാരത്തിനെ പ്രഹ്ലാദ് മഹാരാജാവ് നിമിത്തമായത് എങ്ങനെയെന്ന് ഞാൻ വിവരിക്കാം. ഭഗവാന്റെ ഏറ്റവും ഉന്നത ഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാ മഹാവ്യക്തിത്വങ്ങളുടെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളും പ്രവൃത്തികളും കാരണം അദ്ദേഹത്തിന്റെ അസുര കുടുംബത്തിലെ എല്ലാ പതിതരായ വ്യക്തികളും മോചിപ്പിക്കപ്പെട്ടു. നരസിംഹദേവൻ ഈ ഉന്നത വ്യക്തിത്വത്തിന് വളരെ പ്രിയപ്പെട്ടവനാണ്. പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ ഭൃത്യഗണങ്ങളോടും എല്ലാ ഹരിവർഷവാസികളോടുമൊപ്പം താഴെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലി നരസിംഹദേവനെ ആരാധിക്കുന്നു. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഥവാ കേശവന്റെ അവതാരത്തെ പ്രകീർത്തിക്കുന്ന ജയദേവ ഗോസ്വാമിയുടെ 10 പ്രാർത്ഥനകളുടെ ഓരോ വരിയിലും അദ്ദേഹത്തിന്റെ നാമങ്ങൾ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ, കേശവധൃത മീന ശരീര ജയ ജഗദീശ ഹരേ, കേശവധൃത വാമന രൂപ ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ. ജഗദീശ എന്ന പദം സർവപ്രപഞ്ചങ്ങളുടെയും ഉടമയെ പ്രതിപാദിക്കുന്നു. കൈകളിൽ മുരളികയുമായി നിന്ന് ഗോക്കളെ മേയ്ക്കുന്ന 2 കരങ്ങളുള്ള രൂപമാണ് അദ്ദേഹത്തിന്റെ മൂലരൂപം. ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ചിന്താമണിപ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമസേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ചിന്താമണിപ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമസേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആദിമ ഭഗവാനും ആദിമ ജനയിതാവും ഗോക്കളെ മേയ്ക്കുന്നവനും ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്നവനും ആധ്യാത്മിക രത്നങ്ങളാൽ
ആധ്യാത്മിക രത്നങ്ങളാൽ നിർമ്മിച്ചതും ദശലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ ഭവനങ്ങളിൽ വസിക്കുന്ന ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. അദ്ദേഹം നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭാഗ്യദേവതമാരാൽ എല്ലായ്പ്പോഴും ഭയഭക്തി ബഹുമാനങ്ങളോടെ പ്രേമപൂർവ്വം സേവിക്കപ്പെടുന്നു. ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് ആദിപുരുഷൻ എന്ന് അഥവാ മൂലവ്യക്തി എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും നാം ഗ്രഹിക്കും. ഒഴുകുന്ന നദിയിലെ തരംഗങ്ങൾ പോലെ ഭഗവാന് ശരിക്കും അസംഖ്യം അവതാരങ്ങൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മൂലരൂപം കൃഷ്ണൻ അഥവാ കേശവനാകുന്നു. നരസിംഹദേവൻ അവതരിക്കുവാനുള്ള കാരണം പ്രഹ്ലാദ് മഹാരാജാവാണെന്ന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു. പ്രഹ്ലാദൻ അവന്റെ അതിശക്തനായ പിതാവ് ഹിരണ്യകശിപു രാക്ഷസനാൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. അവന്റെ മുന്നിൽ നിസ്സഹായനായ പ്രഹ്ലാദൻ ഭഗവാനെ വിളിക്കുകയും ഭഗവാൻ ഭീകരനായ രാക്ഷസനെ വധിക്കുവാൻ പാതിസിംഹവും പാതി മനുഷ്യനുമായുള്ള നരസിംഹദേവന്റെ ബൃഹത് രൂപത്തിൽ അവതരിക്കുകയും ചെയ്തു. അദ്വിതീയനായ മൂലവ്യക്തി കൃഷ്ണനാണെങ്കിലും അദ്ദേഹം തന്റെ ഭക്തരെ സംതൃപ്തിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റാനോ വിവിധ രൂപങ്ങളിൽ അവതരിക്കുന്നു. അതിനാൽ ജയദേവ ഗോസ്വാമി വിവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ സ്തുതിക്കുന്ന തന്റെ പ്രാർത്ഥനയുടെ ഓരോ വരിയിലും യഥാർത്ഥ പരമദിവോത്വ കൃഷ്ണനായ ഭഗവാൻ കേശവന്റെ നാമം ആവർത്തിക്കുന്നു. അടുത്തൊരു ശ്ലോകം നമുക്ക് നോക്കാം. 8ാമത്തെ ശ്ലോകം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്, പ്രാർത്ഥനയാണ്. നമ്മൾ പലപ്പോഴും നരസിംഹ ചതുർദശിക്കൊക്കെ ഈ ശ്ലോകം ചൊല്ലാറും എടുക്കാറും ഒക്കെ ഉണ്ട് അല്ലെ. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഗാ വജ്രദ്രംഷ്ടാ കർമാശയൻ രന്ദയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയമാത്മനി ഭൂയിഷ്ടാ ഓം ശ്രൗം. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഗ വജ്രദ്രംഷ്ട്ര കർമാശയൻ രന്ദയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയമാത്മനി ഭൂയിഷ്ടാ ഓം ശ്രൗം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. 2 പ്രാവശ്യം ചൊല്ലാം. നമുക്ക് ഭക്തിയിലുള്ള എല്ലാ തടസ്സങ്ങളും പോട്ടെ. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവും കൂട്ടുകാരൊക്കെ പ്രാർത്ഥിക്കുന്നതാണ് ഈ പ്രാർത്ഥന. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേ. ആവിരാവിർഭവ വജ്രനഗ വജ്രദ്രംഷ്ട്ര കർമാശയൻ രന്ദയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയമാത്മനി ഭൂയിഷ്ടാ ഓം ശ്രൗം. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേ. ആവിരാവിർഭവ വജ്രനഗ വജ്രദ്രംഷ്ട്ര കർമാശയൻ രന്ദയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയമാത്മനി ഭൂയിഷ്ടാ ഓം ശ്രൗം. അഭയമഭയമാത്മനി ഭൂയിഷ്ടാ ഓം ശ്രൗം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ തടസ്സങ്ങളും നീക്കുന്നത് നരസിംഹ ഭഗവാനാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. അപ്പൊ ഇത് നല്ല ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ പലപ്പോഴും നരസിംഹ ചതുർദശിക്കൊക്കെ പലപ്പോഴും എടുക്കാറുണ്ട് ഈ പ്രാർത്ഥന അല്ലെ. വിവർത്തനം ഭാവാർത്ഥം. എല്ലാ ശക്തികളുടെയും ഉറവിടമായ നരസിംഹദേവന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇടിമിന്നൽ പോലുള്ള നഖങ്ങളും ദന്തങ്ങളുമുള്ള അലയോ എന്റെ ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിൽ ഫലേച്ഛാ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ രാക്ഷസ തുല്യങ്ങളായ ആഗ്രഹങ്ങൾ ദയവായി തുടച്ചു നീക്കിയാലും
ദയവായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രത്യക്ഷനായി ഞങ്ങളുടെ അജ്ഞത അകറ്റിയാലും അതുമൂലം ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വത്തിന് വേണ്ടിയുള്ള സമരത്തിൽ ഞങ്ങൾക്ക് നിർഭയരായി തീരാൻ. വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളായി പഠിച്ചു വെക്കുകയും നമുക്ക് ദിവസവും ചൊല്ലുകയൊക്കെ ചെയ്യും അല്ലെ. ഓക്കെ, നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥന ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദിച്ചു. ശ്രീമദ് ഭാഗവതം 4:22-39 സനത് കുമാരൻ പുതുമാരജാവിനോട് താഴെ കൊടുത്തിട്ടുള്ള വാക്കുകൾ പറയുന്നു. യത്പാദ പങ്കജ പലാസ വിലാസ ഭർത്ത കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്ദഃ തദ്വന്നരിക്തമതയോ യതയോപി രുദ്ധ ശ്രോതാഗണാസ്തമരണം ഭജ വാസുദേവം. യത്പാദ പങ്കജ പലാസ വിലാസ ഭർത്ത കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്ദഃ തദ്വന്നരിക്തമതയോ യതയോപി രുദ്ധ ശ്രോതാഗണാസ്തമരണം ഭജ വാസുദേവം. ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ പെരുവിരലുകളുടെ സേവനത്തിൽ സദാ മുഴുകുന്ന ഭക്തർക്ക് ഫലേച്ഛാകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളുടെ കടും കെട്ടുകളിൽ നിന്നും നിഷ്പ്രയാസം സ്വതന്ത്രരാകാൻ കഴിയും. അഭക്തർക്ക്, ജ്ഞാനികൾക്കും യോഗികൾക്കും ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ദ്രിയാസ്വാദനത്തിന്റെ തിരമാലകളെ തടഞ്ഞു നിർത്താൻ അവർക്ക് കഴിയില്ല. അവരതിന് ശ്രമിക്കാറുണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് കൃഷ്ണന്റെ, വാസുദേവപുത്രന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ നിന്നെ ഉപദേശിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ ഓരോ ജീവസത്യക്കും അവന് പരിപൂർണ സംതൃപ്തി ലഭിക്കും വിധം പദാർത്ഥത്തെ പരമാവധി ആസ്വദിക്കുവാനുള്ള അതിശക്തമായ അഭിവാഞ്ച്യം. ഇതിനായി ബദ്ധാത്മാവിന് ഒന്ന് പിന്നാലെ ഒന്നായി ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നു. അപ്രകാരം അവന്റെ ഫലേച്ഛാമോഹങ്ങൾ തുടരുന്നു. പരിപൂർണമായും ആഗ്രഹരഹിതനാകാതെ ആർക്കും ജനന മരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിക്കാനാവില്ല. അതുകൊണ്ട് പരിശുദ്ധ ഭക്തിയെ അഥവാ ഭക്തിത സേവനത്തെ ശ്രീ രൂപഗോസ്വാമി താഴെ പറയും പോലെ നിർവചിച്ചിരിക്കുന്നു. അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഒരുവൻ ഭൗതിക ലാഭങ്ങളോ ഫലേച്ഛാകർമ്മങ്ങളിലൂടെയോ അല്ലെങ്കിൽ തത്വശാസ്ത്രപരമായ ഊഹാപോഹങ്ങളിലൂടെയുള്ള നേട്ടങ്ങളോ ആഗ്രഹിക്കാതെ പരമോന്നതനായ ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടി ഹൃദയപൂർവമായ താല്പര്യത്തോടെ ഭക്തിയുത സേവനം നിർവഹിക്കണം. ഇതിനെയാണ് പരിശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് വിളിക്കുന്നത്. ഒരുവൻ അജ്ഞതയുടെ സാന്ദ്രമായ തമസിനാൽ ഉണ്ടാകുന്ന സകല ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാത്ത പക്ഷം അവന് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകാനാവില്ല. അതുകൊണ്ട് നാം ഭൗതികാഗ്രഹങ്ങളുടെ ആൾരൂപമായിരുന്ന ഹിരണ്യകശിപുവിനെ വധിച്ച നരസിംഹദേവനെ സദാ നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കണം. എന്താ പറയുന്നത്? നമുക്ക് പലതരത്തിലുള്ള ഭൗതിക ആഗ്രഹങ്ങളും ഉള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും ഭക്തി സേവനത്തിൽ മുഴുകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടത്? ആ ഭൗതിക ആഗ്രഹങ്ങൾ ഹിരണ്യകശിപുവിനെ പോലെ നമ്മുടെ ഉള്ളിൽ കുറെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ആ ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച പോലെ നമ്മുടെ ഉള്ളിലെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് നരസിംഹ ഭഗവാന് നമ്മൾ സദാ പ്രാർത്ഥനകൾ അർപ്പിക്കണമെന്ന് ശ്രീ പ്രഭുപാദ. ഹിരണ്യം എന്നാൽ സ്വർണം എന്നും കശിപു എന്നാൽ മൃദുവായ കിടക്ക എന്നുമാണ് അർത്ഥം. ഭൗതികവാദികളായ വ്യക്തികൾ എപ്പോഴും ശരീരത്തെ സുഖപൂർണമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിന് വലിയ തോതിൽ സ്വർണം വേണം. ഭൗതിക ജീവിതത്തിന്റെ പരിപൂർണനായ പ്രതീതിയായിരുന്നു ഹിരണ്യകശിപു. അതുമൂലം അവൻ നരസിംഹദേവനാൽ വധിക്കപ്പെടുന്നത് വരെ മഹാഭക്തനായിരുന്ന പ്രഹ്ലാദ് മഹാരാജാവിന് നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ ഇച്ഛിക്കുന്ന ഏതൊരു ഭക്തനും പ്രഹ്ലാദൻ നരസിംഹദേവനെ സമർപ്പിച്ചിരുന്നത് പോലെ പ്രാർത്ഥനകൾ സമർപ്പിക്കണമെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. പ്രഭുപാദിക്ക് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ
ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെ നമ്മള് ഭദ്രശ്രവാൻ അല്ലെ, ധർമ്മരാജിന്റെ പുത്രനായിട്ടുള്ള ഭദ്രശ്രവാൻ ആ ഹയഗ്രീവ ഭഗവാൻ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. അയശീർഷ ആ ഹയഗ്രീവാൻ. നമുക്കിവിടെ ഭാഗവതത്തിന്റെ പഞ്ചമസ്കന്ധത്തിൽ കഴിഞ്ഞ ആഴ്ചയിലാന്ന് തോന്നുന്നു നമ്മുടെ മാധവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രൂപം അല്ലെ, ഈ ലീല എന്താണ്, അതിനെ കുറിച്ചിട്ടാണ് ഇപ്പോഴ്. അപ്പോ ഓക്കെ, അപ്പോ എന്താ പറയാ, കുതിരയുടെ മുഖമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു പിക്ചർ അല്ലേ. അപ്പോ അതില് എന്താ പറയുന്നത്, വേദങ്ങള് വീണ്ടെടുത്ത് കൊടുക്കുവാനായിട്ട് ഭഗവാൻ ആ രൂപത്തില് അവതരിച്ചു. അതിനെക്കുറിച്ച് പറയുന്നത് ഹയഗ്രീവൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ അസുരൻ വരം നേടിയിട്ടുണ്ടായിരുന്നു, എന്നെ പോലെ ഒരാൾക്ക് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കാവൂ. കുതിരയുടെ തലയായിട്ടുള്ള രൂപമായിരുന്നു ആ അസുരൻ്റെത്. അപ്പൊ അതുപോലുള്ള ഒരു രൂപത്തിലുള്ള ഒരാൾക്ക് മാത്രമേ തന്നെ വധിക്കാനായിട്ട് സാധിക്കാവൂ. ആ വീട്ടിൽ വിചാരിക്കുന്നത് അങ്ങനെ ആരും ഇനി ഉണ്ടാവില്ല. അപ്പോ നേരത്തെ നമ്മൾ ഇത് ഇവിടെ ഇപ്പോൾ എടുത്തിട്ടുള്ള അല്ലെ, ഹിരണ്യ കശിപു അല്ലെ, അങ്ങനെ ധാരാളം മരങ്ങൾ നേടി, ഇങ്ങനെ ആരും എന്നെ വധിക്കില്ല എന്ന് വെച്ചാൽ അല്ലെ, മൃഗോ മനുഷ്യരോ അല്ലെ, ദേവനോ അസുരനോ സ്ത്രീയോ പുരുഷനോ അല്ലെ, ആരും അങ്ങനെ വധിക്കരുത് എന്നൊക്കെ അങ്ങനെ കുറെ ഉപാധികളായി നമുക്ക് പിന്നീട് എടുക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ അതുപോലുള്ള ഒരു വരം നേടുകയുണ്ടായി. അപ്പോ ആ വേദങ്ങൾ എടുക്കുവാനായിട്ട് ഭഗവാൻ അങ്ങനെ കുതിരയുടെ മുഖമായിട്ടുള്ള ആ ഹയഗ്രീവാവതാരം എടുക്കുകയുണ്ടായി. അപ്പോ അതിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോ എടുത്തിട്ടുണ്ടായിരുന്ന 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കുകയുണ്ടായി അല്ലെ, അത്ഭുതമൊക്കെ പറയുകയുണ്ടായി. എല്ലാവരും മരിക്കുന്നു, എന്നാൽ നമ്മൾ വിചാരിക്കുന്നു നമ്മൾ അടുത്തൊന്നും മരിക്കില്ല അല്ലെ. അപ്പൊ അതാണ് ലോകത്തിലെ വലിയ അത്ഭുതം എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഭഗവാനോട് പറയുന്നു, എല്ലാവരും ഭൗതിക കാര്യങ്ങൾ മുഴുകിയിരിക്കുന്നു, അവർ അതിനായിട്ട് സമയം ചെലവാക്കുന്നു, ആധ്യാത്മിക കാര്യങ്ങൾക്കായിട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങൾ അല്ലെ. ഭഗവാന്റെ മായാശക്തിക്ക് അടിമപ്പെട്ടിട്ട് ഞാനെന്നും എന്റേതും എന്നുള്ള ആ ഒരു ഇതില് ഭൗതിക ലോകം ആസ്വദിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. നമ്മൾ പറഞ്ഞു അച്ഛന്റെ സ്വത്ത് മകൻ അനുഭവിക്കുന്നു അല്ലെ. അതൊക്കെ പറഞ്ഞ് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ബാംഗ്ലൂരിലുള്ള വലിയ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഹോസ്പിറ്റലും മറ്റുള്ള ഇതൊക്കെയുള്ള വലിയൊരു വ്യക്തി മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പിതാവ് സ്ഥാപിച്ചിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടും. അപ്പോ അദ്ദേഹവും അങ്ങനെ എന്താ പറയാ, കോടിക്കണക്കിന് സ്വത്തുണ്ട്, കോടിക്കണക്കിന് എന്താ പറയാ ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞ പോലെ സ്റ്റാഫ് ഉണ്ട്. അപ്പോ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അദ്ദേഹവും മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പൊ പിന്നീട്
അദ്ദേഹം അത് നടത്തിക്കൊണ്ടുപോകും. ഇനി അദ്ദേഹത്തിന്റെ മകൻ നടത്തി അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് അതൊക്കെ പറഞ്ഞ് നമ്മൾ ഭാഗവതം എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനെ പറ്റി കേട്ടിട്ടുണ്ടായത്. ഓരോ ദിവസവും പ്രഭുപാദർ ഓരോ കാര്യങ്ങൾ പറയുന്നത് എത്ര വ്യക്തമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ അത്രയും പണമുണ്ട്, അത്രയും കോടികളുണ്ട്, അത്രയും സയൻസ്, മെഡിക്കൽ സയൻസ്, അത്രയും എന്താ പറയാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അങ്ങനെയുള്ള ഹോസ്പിറ്റലിന്റെ ഉടമയായിട്ടുള്ള ആൾ പോലും മരണപ്പെടുന്നു. അപ്പോ ഡോക്ടർക്കോ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത് വളരെ സത്യമാണ്. പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ഡോക്ടർക്കോ മരുന്നിനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരുമല്ല ഒരാളുടെ യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണ്. അതാണ് സത്യം അല്ലെ. എന്നാൽ അത് പലപ്പോഴും പല ആൾക്കാർ തിരിച്ചറിയുന്നില്ല അല്ലെ. അതാണ് ഇവിടെ ശ്രീമദ് ഭാഗവതം പറയുന്നത്. ഈ ഭൗതിക ലോകം ആസ്വദിക്കണം, അത് അതിൽ മുഴുകണം, അങ്ങനെ അതൊക്കെ കരുതിക്കൊണ്ട് മരണം വരുന്നത് പോലും അറിയുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങൾ സംഭവിക്കുന്നല്ലേ. അതാണ് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഓരോ നിമിഷവും എല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നു ഞങ്ങൾ അടുത്ത കാലത്തൊന്നും മരിക്കില്ല. ജാതസ്യോ ധ്രുവോ മൃത്യു അല്ലെ ഭഗവത്ഗീത. എന്തായാലും ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം മരിക്കണം. അവസാനമായിട്ട് 4-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനം മൂലമാണ് ഇങ്ങനെ ഭൗതിക ലോകത്ത് ആസ്വദിച്ച് ജീവിക്കുന്നത് അല്ലെ. എപ്പോഴാണോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഭൗതികമായിട്ടുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിതനാവണം അല്ലെ, അപ്പോഴ് ഭഗവാന്റെ കാരുണ്യം, മായയുടെ സ്വാധീനം അത്രയും ശക്തമാണ്. അതുകൊണ്ട് ഒരിക്കലും അത് വിട്ടുവരാനായിട്ട്, അതിൽ നിന്ന് മോചിതനാവായിട്ട് ആഗ്രഹിക്കുന്നു. എന്തിനേറെ ഒരു ലീലയിൽ പറയുന്നു, ഇന്ദ്രൻ പോലും ഒരിക്കലേ ഇന്ദ്രൻ ഒരു പന്നിയുടെ രൂപത്തിൽ വരേണ്ടതായിട്ട് വരികയുണ്ടായിരുന്നു. ഇന്ദ്രൻ പന്നി ആയപ്പോഴും അത് തന്നെ ഇതിൽ നിന്ന് ഒന്ന് ഓർമ്മിപ്പിക്കണം എന്ന് പറയുകയുണ്ടായി. ബ്രഹ്മാവ് ഒരിക്കൽ വന്നിട്ട് പറയുകയുണ്ടായിരുന്നത്, നീ ഇന്ദ്രനാവേണ്ടതാണ്, നീ ഇങ്ങനെ പന്നിയുടെ ഈ രൂപത്തിൽ ആസ്വദിച്ച് ജീവിക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറയും. അപ്പോഴേ ബ്രഹ്മാവിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയിക്കോളൂ, ഞാനിവിടെ വളരെ സന്തോഷവാനാണ്, ഞാൻ എൻ്റെ ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുക. എന്താണ് പന്നികള് മലമൊക്കെ ഭക്ഷിക്കും അല്ലെ. അപ്പോ അങ്ങനത്തെ ഒരു ആസ്വാദനമാണ് ഇവിടെ ഈ ഭൗതിക ലോകം. അത്രയും ഭഗവാന്റെ തന്നെ മായാശക്തിയുടെ സ്വാധീന നിമിത്തം സ്വന്തം പദവിയോ സ്വന്തം ലക്ഷ്യമോ കർത്തവ്യമോ ഒന്നും ഓർക്കാനായിട്ടും സാധിക്കുന്നില്ല. പറയുന്നു, അതുകൊണ്ട് ഒരുവനും മായയുടെ സ്വാധീനം സ്പർശമേൽക്കാത്ത സ്വതന്ത്ര ആത്മാവാണെന്ന് സ്വയം ചിന്തിക്കും. ഓരോരുത്തരും ധാർമ്മികതയ്ക്ക് കർശനമായി പാലിച്ചുകൊണ്ട് ജാഗ്രതയോടെ ഭക്തി സേവനം നിർവഹിക്കണം. അങ്ങനെയായാൽ അവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ സുദൃഢനായി നിലകൊള്ളും. അല്ലാത്ത പക്ഷം ചെറിയ അശ്രദ്ധ പോലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. എന്താണ് നമ്മള് അധികമായിട്ട് അഹങ്കരിക്കുന്നത്? നമ്മളൊരിക്കലും മായ പിടിക്കില്ല. ഞാൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരെയാണ് മായ കൂടുതൽ ടെസ്റ്റ് ചെയ്യുക എന്ന് പറയും. എന്താണ്? മായക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മായയുടെ പ്രത്യേകിച്ചും പ്രീച്ച് ചെയ്യുന്ന ആളോടൊക്കെ മായക്ക് ദേഷ്യം കൂടുതലായിരിക്കും. എന്താണ്? മായശക്തി എന്താണ്? മായയുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള അല്ലെ മായയുടെ കീഴിൽ ഉള്ള ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് ഭഗവാന്റെ കീഴിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കും. അപ്പോ പലപ്പോഴും പറയും തമാശ രൂപത്തിൽ അങ്ങനെ എന്താണ് മായയുമായിട്ട് മായക്ക് കൂടുതല് ദേഷ്യം. എന്താണ്? അവരെന്താണ് അവരെല്ലാരെയും പിടിച്ച് മായയുടെ അനുയായികളൊക്കെ പിടിച്ചിട്ട് ഡിവോട്ടീസ് ആക്കുന്നു, ഭക്തന്മാരാക്കുന്നു. അപ്പോ മായ ആരെ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും പിടിക്കാം. അപ്പോ പ്രഭാതർ പറയുന്നു, നമ്മൾ വളരെ ജാഗ്രതയോടെ ഭക്തി സേവനങ്ങൾ നിർവഹിക്കണം.
ഭരത മഹാരാജാവിന്റെ ഉദാഹരണം ഇവിടെ പറയുന്നു. സാക്ഷാൽ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഋഷഭദേവന്റെ മൂത്ത പുത്രനാണ് ഭരത മഹാരാജാവ്. എന്നിട്ട് പോലും അടുത്ത 2 ജന്മങ്ങൾ വേണ്ടി വന്നു അല്ലെ. ഒരു ജന്മത്തിൽ ആ ഭരത മഹാരാജാവിന്റെ ജന്മത്തിൽ അവസാനം മാനിനെ കുറിച്ച് ഓർക്കുകയും മാനായിത്തീരുകയും ചെയ്തു അല്ലെ. എന്നാൽ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് ആ മാനിന്റെ ജന്മത്തിലും അദ്ദേഹത്തിന് പൂർവ്വജന്മത്തെ കുറിച്ചിട്ട് ഓർക്കാനും തന്റെ തെറ്റ് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു അല്ലെ. അതുകൊണ്ട് മാനായിട്ടും കൂടുതൽ മറ്റുള്ള മാനുകളുടെ ഒക്കെ അലഞ്ഞു തിരിയാതെ അവിടെ തന്നെ ആശ്രമത്തിൽ ചുറ്റിപ്പറ്റുന്നു അല്ലെ. അതൊക്കെ നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. പിന്നീട് ജഡഭരതനായിട്ട് വരികയുണ്ടായി അല്ലെ. ആ മാനിന്റെ ശരീരം ഉപേക്ഷിക്കുമ്പോഴും അവിടെ എന്തൊക്കെ നദിയിൽ കുളിച്ച് ആശ്രമത്തിന്റെ പരിസരത്ത് ശരീരം ഉപേക്ഷിക്കുകയും ആ ആത്മാവ് പിന്നീട് ഒരു ബ്രാഹ്മണ കുട്ടിയായിട്ട് ജന്മമെടുക്കുകയും അല്ലെ. അങ്ങനെ ജഡഭരതനായിട്ട് ലീലകൾ ചെയ്യുകയും ചെയ്തു എന്ന് അല്ലെ. ജഡഭരതനെ കുറിച്ച് നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുകയുണ്ടായി. ഇപ്പൊ പ്രഭുപാദരിയുടെ പറഞ്ഞു അതുകൊണ്ട് എത്ര വലിയ അല്ലെ, അത് ഭഗവാന്റെ സ്വന്തം പുത്രനാണ് ഭരത മഹാരാജ്. എന്നിട്ട് പോലും ആ ഒരു മാനിനെ കുറിച്ച് ചിന്തിച്ച് അവസാന നിമിഷം മാനായി തീരുകയില്ല. ഒരാൾ പോലും എന്താ പറയേണ്ടത്, അതുകൊണ്ട് ഒരുവനും താൻ മായയുടെ സ്വാധീന സ്പർശമേൽക്കാതെ സ്വതന്ത്ര ആത്മാവാണെന്ന് സ്വയം ചിന്തിക്കരുത്. പ്രഭുപാദരുടെ അടുത്ത് ഒരിക്കലേ ഒരു ഭക്തൻ പറയുകയുണ്ടായി, പ്രഭുപാദ് ഞാൻ ചിലപ്പോഴൊക്കെ മായയിൽ പെട്ടുപോകുന്നു. പ്രഭുപാദർ പറഞ്ഞു സദാസമയവും മായയിൽ തന്നെയാണ് ഉള്ളത്. എപ്പോഴാണോ ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുന്നത്, എപ്പോഴാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അപ്പോഴും മാത്രമേ നമ്മൾ മായയിൽ നിന്നും സ്വതന്ത്രരാകുന്നത്. എപ്പോഴും നമ്മൾ മായയുടെ കെണിയിലാണ്, മായയുടെ കൂടെയാണ് ഉള്ളത്. എപ്പോഴാണോ ഭക്തി സേവനങ്ങൾ, അപ്പോഴും മാത്രമേ നമ്മൾ മായയിൽ നിന്നും മോചിതമാകുന്നത്. അപ്പൊ അങ്ങനെയല്ല ചിലപ്പോഴൊക്കെ മായയിൽ പെടുന്നു എന്നല്ല, എപ്പോഴും മായയിലാണ്. എന്നാൽ എപ്പോഴാണോ ഭഗവത് സേവനങ്ങൾ ഏർപ്പെടുന്നത്, എപ്പോഴാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അപ്പോഴും നമ്മള് മായയിൽ നിന്നും മോചിതരാകും. ഭഗവാനോട് മാമേവയെ പ്രപത്യന്തേ മായാമേന, എപ്പോഴാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അപ്പോഴേ മായാശക്തിയെ അതിജീവിക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ പറയുന്നു അങ്ങനെ ആയാലും അവൻ ഭഗവാന്റെ പായാതെ പങ്കജ അല്ലാത്ത പക്ഷം ചെറിയ അശ്രദ്ധ പോലും കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. ഭരത മഹാരാജാവിന്റെ അനുഭവത്തിലൂടെ നാം ഇതിന് നല്ലൊരു ഉദാഹരണം കണ്ടു. ഭരത മഹാരാജാവ് ഒരു മഹാഭക്തനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു മാൻകിടാവിലേക്ക് ചെറുതായി ശ്രദ്ധ തിരിച്ചതിനാൽ അദ്ദേഹത്തിന് 2 ജന്മങ്ങളിൽ കൂടി ക്ലേശിക്കേണ്ടി വന്നു. ഒരു ജന്മത്തിൽ ഒരു മാനായും അടുത്ത ജന്മത്തിൽ ജഡഭരത ബ്രാഹ്മണനായും. അനന്തരം അവൻ മുക്തനാവുകയും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഭഗവാൻ തന്റെ ഭക്തനോട് ക്ഷമിക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷേ ഒരു ഭക്തൻ ഭഗവാന്റെ ഔദാര്യം മുതലെടുത്ത് മനഃപൂർവ്വം വീണ്ടും വീണ്ടും അപരാധങ്ങൾ ചെയ്യുന്ന പക്ഷം അവൻ തീർച്ചയായും അവനെ മായാശക്തിയുടെ കുരുക്കുകളിൽ വീഴ്ത്തി ശിക്ഷിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരുവനെ മായയുടെ കുരുക്കുകളിൽ അകപ്പെടാതെ സ്വയം രക്ഷിക്കുവാൻ വേദങ്ങളിൽ നിന്നും അഭ്യസിക്കുന്ന സിദ്ധാന്തപരമായ ജ്ഞാനം പര്യാപ്തമല്ല. ഒരുവൻ നിർബന്ധമായും ഭഗവാന്റെ പങ്കജപാദങ്ങളിലുള്ള ഭക്തി സേവനത്തിൽ അടിയുറക്കണം. അപ്പോൾ അവന്റെ പദവി സുരക്ഷിതമാകും. എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനെ മറന്നു അല്ലെ, എന്നിട്ടാണ് നമ്മൾ ഇവിടെയൊക്കെ വന്നത്. ഭഗവാൻ അത്രമാത്രം കാരുണ്യവാനാണ്. ഭഗവാൻ എപ്പോഴും നമ്മെ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. എപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ നേരേക്ക് നോക്കുന്നത്, ഭഗവാനെ അടുത്തേക്ക് പോവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് ഭഗവാൻ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് എന്താണ്? അകലത്തിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. ശ്രീ പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാരെ ഭഗവാൻ അയക്കുന്നു ഓരോരോ സ്ഥലങ്ങളിലും പോയിട്ട് ബദ്ധജീവാത്മാക്കളെയൊക്കെ മോചിപ്പിക്കുവാനായിട്ട്. അപ്പോ അതിൽ ഭാഗ്യവാന്മാരായിട്ടുള്ളവരെന്താണ്? കൃഷ്ണാബോധം സ്വീകരിക്കുന്നു, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു അല്ലെ. മറ്റുള്ളവരെ കൂടുതൽ ബന്ധനത്തില് അകപ്പെടുന്നു. ഇവിടെ പറയുന്നു അതുകൊണ്ടെന്താണ് ഭഗവാൻ പലപ്പോഴും ഭക്തന്മാരുടെ തെറ്റുകളൊക്കെ ക്ഷമിക്കും അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു ഭഗവാൻ
ഭഗവാനോട് ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കുന്നു അല്ലെ. എന്നാൽ തന്റെ ഭക്തന്മാരോട്, ഭഗവാന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന തെറ്റുകൾ ഭഗവാൻ ഒരിക്കലും കൊടുക്കുന്നില്ല. നേരത്തെ പ്രഭുപാദരെ അംബരീഷ് മഹാരാജാവിന്റെ ദുർവാസാവുന്നുള്ള ലീലയെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ ക്ഷമിക്കുന്നതാണ്. ഭഗവാനോട് ചെയ്യുന്ന തെറ്റുകൾക്കും അപരാധങ്ങൾക്കൊക്കെ ഭഗവാൻ ക്ഷമിക്കുന്നു അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ഭൃഗു മഹർഷി അല്ലെ വന്നിട്ട് ഭഗവാന്റെ ചെസ്റ്റില് അല്ലെ ഹൃദയത്തിൽ ചവിട്ടി അല്ലെ. അതും ഉള്ള ദേഷ്യത്തോടെയാണ് ബ്രഹ്മാവിന്റെ അടുത്തും മഹാദേവന്റെ അടുക്കെ പോയിട്ട് അവിടുന്നൊക്കെ അപമാനിതനായതിന്റെ ദേഷ്യത്തോടെയാണ് വന്നിട്ട് വിഷ്ണുവിന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഓ ഭഗവാൻ എന്താ ചോദിച്ചാൽ, നിനക്ക് വേദനിച്ചോ? എന്റെ ഹൃദയം കല്ല് പോലെയാണ് അതുകൊണ്ട് നിന്റെ ആ സോഫ്റ്റ് ആയിട്ടുള്ള എന്റെ പാദങ്ങൾ വേദനിച്ചോ എന്നാണ് ഭഗവാൻ ചോദിച്ചത്. നമ്മളെയൊക്കെ അങ്ങനെ ഒരാൾ ചവിട്ടണ്ട, വെറുതെ ഒന്ന് നോക്കിയാൽ തന്നെ അല്ലേ, അപ്പൊ നമ്മൾ പ്രതികരിക്കും. എന്നാൽ ഭഗവാന് ഒന്ന് ചവിട്ടിയിട്ടും ഭഗവാൻ ചോദിച്ചു നിന്റെ കാല് വേദനിച്ചു. ഇപ്പൊ ഭഗവാൻ അങ്ങനെ എല്ലാവിധത്തിലും ചെയ്യുന്ന അപരാധങ്ങളും അല്ലെ പൊറുക്കുന്നു. എന്നാൽ വീണ്ടും വീണ്ടും അപരാധങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഔദാര്യങ്ങള് മുതലെടുത്തുകൊണ്ട് അങ്ങനെയുള്ളവരെ എന്താണ് ഭഗവാന്റെ തന്നെ മായാശക്തി ശിക്ഷിക്കുന്നു. മായാശക്തിയുടെ കുരുക്കുകൾ വിവേത്തി ശിക്ഷിക്കുന്നു. പ്രഭാതര് പറയുന്നു, വേദങ്ങളിലൊന്നുള്ള സിദ്ധാന്തപരമായിട്ടുള്ള ജ്ഞാനം കൊണ്ട് ഒരാൾക്കും മായയുടെ കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കില്ല. എന്താണ് വേണ്ടത്? നിർബന്ധമായിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടണം. അപ്പോൾ മാത്രമേ അവൻ സുരക്ഷിതമാവൂ. ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അല്ലെ, ഞാൻ വലിയ പണക്കാരനാണ് അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒന്നും യാതൊരു പ്രയോജനവുമില്ല അല്ലെ. ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ എന്ന് പറയുന്നത് ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഭഗവാന്റെ ഭക്തൻ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രീതിയിൽ കൊലപേച്ച ശ്രീധരനോട് പറഞ്ഞു, നീയാണ് ഈ മാർക്കറ്റിലെ ഏറ്റവും വലിയ ധനികനായിട്ടുള്ള വ്യക്തി എന്ന്. എന്താണ്? ഭഗവാനെ സ്വന്തമാക്കിയിരിക്കുന്നു, ലക്ഷ്മിപതിയെ അല്ലെ സ്വന്തമാക്കിയിരിക്കുന്നു. ലക്ഷ്മിയാണ് എല്ലാ സമ്പത്തിന്റെ ഉടമ അല്ലെ. ആ ലക്ഷ്മിയുടെ പതിയെ സ്വന്തമാക്കിയിരിക്കുന്നു അല്ലെ. അപ്പോ നാരായണനെ സ്വന്തമാക്കിയ ലക്ഷ്മിയും സ്വന്തം തന്നെയാണ്. നാരായണൻ ഇല്ലാത്ത ലക്ഷ്മിയെ സ്വന്തമാക്കാനായിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കൊരിക്കലും അവരുടെ ദാരിദ്ര്യം തീരാറ്. ഓക്കെ, 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്നവരും പ്രത്യക്ഷത്തിൽ അവയാലൊന്നും ബാധിക്കപ്പെടാത്തവരുമാണെങ്കിലും അവയെല്ലാം അങ്ങയിൽ ബന്ധപ്പെട്ടിട്ടുള്ളതാകുന്നു ഞങ്ങൾ ഇതിൽ അത്ഭുതപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആരാലും ഉൾക്കൊള്ളാനാവാത്ത അങ്ങയുടെ ശക്തികൾ അങ്ങയെ സർവ്വകാരണങ്ങളുടെയും കാരണമാക്കാൻ പരിപൂർണമായും യോഗ്യനാക്കുന്ന സകലത്തിൽ നിന്നും വേറിട്ടവനാണെങ്കിലും അങ്ങ് തന്നെയാണ് സകലത്തിന്റെയും സജീവതത്വം. അപ്രകാരം എല്ലാം സംഭവിക്കുന്നത് അങ്ങയുടെ സങ്കല്പിതമായ ശക്തിയാലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഭക്തന്മാർക്ക് ഭഗവാന്റെ ഈ സൃഷ്ടിയെ കുറിച്ചിട്ടോ ഒന്നും തന്നെ അത്ഭുതമില്ല എന്ന് പറയുന്നതാണ്. ഭഗവാൻ എല്ലാറ്റിന്റെയും കാരണമാണ്. ഭഗവത്ഗീതയിൽ പറഞ്ഞു, ഏതാംശേന സ്ഥിതോ ജഗത്ത്, എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഈ ലോകത്തിലുള്ള എല്ലാം. അപ്പോ എല്ലാ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെയൊക്കെ പരിപാലിച്ചു ഭഗവാനാണ്. എല്ലാ കാരണങ്ങളുടെയും കാരണം ആയിരിക്കുന്നതും ഭഗവാനാണ്. സർവകാരണ കാരണം. വിജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നു, നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണ്. എന്നാൽ ഭഗവാൻ ഉണ്ടാകാനായിട്ട് കാരണം ഭഗവാൻ ആദിപുരുഷനാണ്, സർവകാരണങ്ങളുടെയും കാരണമായിട്ടുള്ളതാണ്. അത് ഭക്തന്മാർക്ക് അറിയാം. ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സഹസ്രാബദ്ധത്തിന്റെ അത്യത്തിൽ ഒരു രാക്ഷസിന്റെ രൂപം പൂണ്ടെത്തിയ തമസിന്റെ മൂർത്ത രൂപം വേദങ്ങൾ തട്ടിയെടുത്ത് രസാതല ലോകത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഹയഗ്രീവ രൂപത്തിൽ വേദങ്ങൾ വീണ്ടെടുക്കുകയും ബ്രഹ്മദേവൻ അവയ്ക്ക് വേണ്ടി യാചിച്ചപ്പോൾ അദ്ദേഹത്തിന് തിരികെ നൽകുകയും ചെയ്തു. ഒരിക്കലും പരാജയപ്പെടാത്ത ദൃഢനിശ്ചയമുള്ള പരമോന്നതനായ ഭഗവാന് ഞാൻ എന്റെ സാദര പ്രണാമം. അതാണ് ഈ 5ാം സ്കന്ധത്തിന്റെ കവർ പേജ്. ഹയഗ്രീവ ഭഗവാൻ
വേദങ്ങള് ബ്രഹ്മാവിന് നൽകുന്നു. ഇപ്പോ പ്രഭുപാദർ പറയുന്നു, വേദജ്ഞാനം അനശ്വരമാണ്, എന്നാൽ അത് ചിലപ്പോഴൊക്കെ ഭൗതിക ലോകത്ത് നിന്ന് പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു എന്ന്. ഭൗതിക ലോകത്തിലെ ആളൊക്കെ തമസിലേക്കാവുമ്പോൾ, തമോ ഗുണത്തിലാകുമ്പോൾ എന്താണ്, വേദങ്ങളൊക്കെ വൈദിക ജ്ഞാനമൊക്കെ അപ്രത്യക്ഷമാകുന്നു. എങ്ങനെ തന്നെയായാലും ഹയഗ്രീവ് ഭഗവാൻ അല്ലെങ്കിൽ മത്സ്യ ഭഗവാൻ എല്ലായ്പ്പോഴും അതിനെ സംരക്ഷിക്കുകയും ബ്രഹ്മദേവന്റെ മനസ്സിലൂടെ യഥാസമയം അത് വിതരണം ചെയ്യും. നേരത്തെയും വേദങ്ങള് വീണ്ടെടുക്കുവാനായിട്ട് ഭഗവാൻ മത്സ്യമായിട്ട് അവതരിച്ചതിനെ കുറിച്ച്, ലീലകളെ കുറിച്ച് നമ്മൾ പഠിക്കുകയൊക്കെ ഉണ്ടായി അല്ലെ. ഇപ്പോ വീണ്ടും ഭഗവാൻ ഹയഗ്രീവമൂർത്തിയായിട്ട് അവതരിക്കുകയുണ്ടായി വേദങ്ങൾ വീണ്ടെടുക്കുവാനായിട്ട്. ബ്രഹ്മാവ് പരമോന്നതനായ ഭഗവാന്റെ വിശ്വസ്ത പ്രതീതിയാണ്. അതിനാൽ അദ്ദേഹം വേദജ്ഞാനത്തിന്റെ നിധി വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയുണ്ടായി. അപ്പൊ ബ്രഹ്മാവിനെ എല്ലാ വേദജ്ഞാനവും എല്ലാം നൽകിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ് അല്ലെ. വീണ്ടും ആ വേദ നഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും ഭഗവാൻ അത് തിരിച്ചു നൽകുകയുണ്ടായി. പിന്നീട് 7ാമത്തെ ശ്ലോകത്തില് ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഹരിവർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിലാണ് നരസിംഹദേവൻ വസിക്കുന്നത്. നേരത്തെ നമ്മള് ഇളാവൃത വർഷം അല്ലെ, അവിടെയാണ് ഇളാവൃത വർഷത്തിലെ ശിവൻ മഹാദേവൻ അല്ലെ, മഹാദേവൻ സംകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ പിന്നീട് രണ്ടാമതായിട്ട് നമ്മള് പറഞ്ഞിട്ടുള്ളത് ഭദ്രസ്രവസ് എന്ന് പറയുന്ന ധർമ്മരാജന്റെ പുത്രനായിട്ടുള്ള ഭദ്രസ്രവസ് ഭരിക്കുന്ന ഭദ്രാശ വർഷം. ഇനിയിപ്പോഴ് മൂന്നാമതായിട്ടുള്ള വർഷത്തെ കുറിച്ച് എന്താ പറയുന്നത്, ഹരിവർഷം എന്ന് പറയുന്ന ലോകം. അവിടെയാണ്, ആ ഭൂഖണ്ഡത്തിലാണ് നരസിംഹദേവൻ വസിക്കുന്നത് എന്ന് പറയും. ഇപ്പോ ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധത്തിലെ നരസിംഹ ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ശുകദേവ് ഗോസ്വാമി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവ്, ഹരിവർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിലാണ് നരസിംഹദേവൻ വസിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധത്തിൽ ഭഗവാന്റെ നരസിംഹ അവതാരത്തിന് പ്രഹ്ലാദ് മഹാരാജാവ് നിമിത്തമായത് എങ്ങനെയെന്ന് ഞാൻ വിവരിക്കാം. ഭഗവാന്റെ ഏറ്റവും ഉന്നത ഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാ മഹാവ്യക്തിത്വങ്ങളുടെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളും പ്രവൃത്തികളും കാരണം അദ്ദേഹത്തിന്റെ അസുര കുടുംബത്തിലെ എല്ലാ പതിതരായ വ്യക്തികളും മോചിപ്പിക്കപ്പെട്ട നരസിംഹദേവൻ ഈ ഉന്നത വ്യക്തിത്വത്തിന് വളരെ പ്രിയപ്പെട്ടവനാണ്. പ്രഹ്ലാദ് മഹാരാജാവ് തന്റെ വൃത്തിഗണങ്ങളോടും എല്ലാ ഹരിവർഷവാസികളോടും ഒപ്പം താഴെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലി നരസിംഹദേവനെ ആരാധിക്കും. അപ്പൊ ഹരിവർഷത്തിലെ ആണ് പ്രഹ്ലാദ് മഹാരാജാവും ഭൃത്യന്മാരും ഒക്കെ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരൊക്കെ നരസിംഹ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവിന് മാത്രമായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. ഒരു ഭക്തനെ സംരക്ഷിക്കുവാനായിട്ട് മാത്രം അവതാരം എടുത്തിട്ടുള്ളതാണ് ഈ ഭഗവാന്റെ നരസിംഹ രൂപം അല്ലെ. ഭഗവാൻ അനേകം രൂപങ്ങൾ, നമ്മള് ഹയഗ്രീവൻ, ഹയശീർഷ അല്ലെ, കുതിരമുഖം, ഇപ്പോഴെന്താണ് സിംഹത്തിന്റെ മുഖം, നേരത്തെ കുതിരയുടെ മുഖം അല്ലെ. ഭഗവാൻ ഏത് രൂപത്തിൽ എപ്പോഴും വേണമെങ്കിലും അവതരിക്കും. സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയും. അപ്പോ അവതാരങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരും. ദശാവതാരങ്ങൾ, ഭഗവാന് 10 അവതാരങ്ങളുള്ള എന്ന് പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കും. അല്ല, ഭഗവാനെ സമുദ്രത്തിലെ തിരമാലകൾ പോലെ അനേകം അവതാരങ്ങളുണ്ട്. അതിൽ ഓരോരോ ആൾക്കാരും പ്രിയപ്പെട്ടത് കുറച്ച് കാര്യങ്ങൾ. ശ്രീമദ് ഭാഗവത്തിൽ 24ഓളം അവതാരങ്ങളെ കുറിച്ച്, ദശാവതാര സ്തോത്രത്തില് ജയദേവ് ഗോസ്വാമി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുള്ള 10 അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. പ്രഭുപാദർ അതിനെ കുറിച്ചിട്ട് പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാന്റെ കേശവന്റെ അവതാരത്തെ പ്രകീർത്തിക്കുന്ന ജയദേവ ഗോസ്വാമിയുടെ 10 പ്രാർത്ഥനകളുടെ ഓരോ വരിയിലും അദ്ദേഹത്തിന്റെ നാമങ്ങൾ ഉൾപ്പെടുന്നു.
ഓ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ഇവിടെ ഓരോ ലീലകളുടെയും ഓരോ പ്രിയപ്പെട്ട അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോഴും ജയദേവ ഗോസ്വാമി എന്താണ് അതിൽ പറയുന്നത്? കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ. ആരാണ്? കേശവനാണ് നരഹരിയായിട്ട് വന്നിട്ടുള്ളത്. എന്തിനാണ്? ദുഷ്ടനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ വധിക്കുവാനായിട്ട്, അല്ലെ? അങ്ങനെയുള്ള ആ കേശവന് ഭഗവാന് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ആ 10 അവതാരങ്ങളും അതിനെല്ലാത്തിലും എന്താ പറയുന്നത്? കേശവധൃത മീനശരീര, അടുത്ത ശ്ലോകത്തിൽ. അതുപോലെ കേശവധൃത വാമന രൂപ, കേശവധൃത ബുദ്ധശരീര, അല്ലെ? കേശവധൃത ഭഗവതി രൂപ, കേശവധൃത രാമശരീര, കേശവധൃത ഹലധര രൂപ. ഓ എവിടെയും കേശവധൃത കൃഷ്ണശരീര എന്നൊന്നും എവിടെ പറഞ്ഞു, അല്ലെ? എന്നാൽ പൊതുവെ കലിയുഗത്തിലെ ജനങ്ങള് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെ? മനുഷ്യർ ന്യൂനഗതകളായിട്ട് പറയുന്നു, അവരെ മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരാകുന്നു. ഓ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് കൃഷ്ണനും പല സ്ഥലങ്ങളിലും കുത്തിവെച്ചിട്ട് കാണും, അല്ലെ? എന്താണ്? അങ്ങനെയല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയണം കേശവധൃത കൃഷ്ണശരീര പറഞ്ഞിട്ടില്ല, കേശവധൃത ഹലധര രൂപ ജയ ജഗദീശ ഹരി. അവസാനത്തെ രണ്ടെണ്ണം പറയാം, ബാക്കിയെല്ലാം ക്ലിയർ ആണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് 9ാമത്തെയാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മറ്റുള്ളതൊക്കെ നമുക്കറിയാം. പ്രളയ ജലയിൽ തുടങ്ങുന്ന ആ ഇതില് ഓരോ അവതാരങ്ങളെ കുറിച്ച് പറയുന്നു. ആദ്യം കേശവധൃത മീനശരീര പറയുന്നു, പിന്നെ കേശവധൃത കൂർമ്മശരീര, കേശവധൃത ശൂകര രൂപ വരാഹമൂർത്തിയായിട്ട് വരികയുണ്ടായി, അല്ലെ? പിന്നെ കേശവധൃത നരഹരി രൂപ നരസിംഹ ഭഗവാനായിട്ട് വന്നു. പിന്നീട് വരുന്നത് കേശവധൃത വാമന രൂപ. അയാളുടെ സമയക്കുറവ് മൂലമാണ് മുഴുവൻ ശ്ലോകവും ചൊല്ലാത്തത്. ഓക്കെ, വാമനമൂർത്തിയായിട്ട് വന്നു. പിന്നീട് പറയുന്നത് കേശവധൃത ഭൃഗപതി രൂപ പരശുരാമനായിട്ട് വന്നു. കേശവധൃത രാമശരീര ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് വരും. അടുത്ത ശ്ലോകം ചൊല്ലാം. വഹസി വപുഷി വിശദേവസനം ജലദാപം ഹലഹതി ഭീതിമിലിതയമുനാപം കേശവധൃത ഹലധര രൂപ ജയ ജഗദീശ ഹരേ. കേശവധൃത ഹലധര രൂപ, കലപ്പയും വഹിച്ചുകൊണ്ട് ലീലകൾ ചെയ്തിട്ടുള്ള ബലരാമനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. 9ാമതായിട്ട് ബലരാമനെ കുറിച്ചിട്ട്. സോറി, 8ാമതായിട്ട് ബലരാമനെ കുറിച്ച്, 9ാമതായിട്ട് ശ്രീബുദ്ധനെ കുറിച്ച്. അപ്പോ ബുദ്ധൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ചില പ്രഭുപാദർ പറയുന്നു ബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്, അതുകൊണ്ട് ബുദ്ധനെയും നമ്മൾ ബഹുമാനിക്കണം, എല്ലാ ആദരവും. എന്നാൽ ബുദ്ധന്റെ തത്വങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടില്ല. ബുദ്ധന്റെ തത്വങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിന് മാത്രമായിട്ട് യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്നു തിന്നുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാനായിട്ട് നിങ്ങള് ഇതൊന്നും പാലിക്കേണ്ടതായിട്ടില്ല, യജ്ഞങ്ങളൊന്നും നടത്തേണ്ടതായിട്ടില്ല, മൃഗങ്ങളെയൊന്നും കൊല്ലേണ്ടതായിട്ടില്ല, ഭഗവാനില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചു. ആ ഒരു കാലഘട്ടത്തിന്, പ്രത്യേക കാലഘട്ടത്തിന് അത് മാത്രമേ രക്ഷയുണ്ടായിരുന്നുള്ളൂ, ഈ മൃഗങ്ങളെ കൊന്നു തിന്നുന്ന അവരെ നിർത്തലാക്കാനായിട്ട്. അതിനായിട്ട് ഭഗവാൻ അങ്ങനെ ഒരു അവതാരം എടുത്തു. അപ്പോൾ അതൊരു ഇന്നത്തെ കാലത്ത് അതൊരു മതമായതുകൊണ്ട്, ബുദ്ധമതം എന്നൊക്കെ ഉള്ളത് കൊണ്ട് ആ ശ്രീബുദ്ധനെ ഭഗവാന്റെ ഒരു അവതാരമായിട്ട് പലപ്പോഴും പലരും അംഗീകരിക്കാറില്ല. എന്നാൽ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള ശ്രീ ജയദേവ ഗോസ്വാമി പറയുന്നു, നിന്ദസിയജ്ഞവിദേരഹസുതിജാതം സദയ ഹൃദയ ദർശിത പശുഗാതം കേശവധൃത ബുദ്ധശരീര ജയ ജഗദീശ ഹരേ. യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്നത് നിർത്തലാക്കാനായിട്ട് കേശവൻ തന്നെ
ഭഗവാൻ തന്നെ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ബുദ്ധനായിട്ട് അവതരിക്കുകയുണ്ടായത്. അപ്പൊ 8ാമത് ബലരാമൻ, 9ാമതായിട്ട് ശ്രീബുദ്ധൻ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബലരാമൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധനെ കാണാനായിട്ട് സാധിക്കും. പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. അപ്പൊ ബുദ്ധൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. പിന്നീട് അതിനെ ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടായി. അവര് ഞങ്ങളുടെ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് അവര് അതിനെ ഫോളോ ചെയ്യുന്ന അവരുടെ ആ മതത്തിൽ അറിയപ്പെടുകയൊക്കെ ചെയ്യും. എന്നാൽ യഥാർത്ഥത്തില് ശ്രീബുദ്ധനും ഭഗവാന്റെ അവതാരമാണ്. അത് ഓരോരോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ അവതാരങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഓരോ ലോകത്തിൽ അല്ലെ, ഓരോ വർഷത്തിൽ, നമ്മുടെ ഭാരതവർഷം അല്ലെ, അങ്ങനെ ഓരോ വർഷത്തിലുള്ളത് 9 ഖണ്ഡങ്ങൾ, 9 വർഷങ്ങൾ പറഞ്ഞു. അപ്പൊ അതിൽ ഓരോന്നിലും ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ ഇവിടെ അതുകൊണ്ട് തന്നെ കൃഷ്ണൻ ഒരിക്കലും ഒരു വിഷ്ണുവിന്റെ ഒരു അവതാരമല്ല, എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ്. പിന്നീട് അവസാനമായിട്ട് ദശാവതാരത്തിൽ 10ാമതായിട്ട് മ്ലേച്ഛനിവഹനിധനേ കലയസി കരവാളം ധൂമകേതുമിവ കിംമപി കരാളം കേശവധൃതാ കൽക്കി ശരീര ജയ ജഗദീശ ഹരേ. എന്താണ് ഇനി കലിയുഗത്തിന്റെ അവസാനത്തിൽ ദുഷ്ടരായിട്ടുള്ള എല്ലാ ഭരണാധികാരികളെയും അധർമ്മികളെയും ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് പറയും. കൽക്കിയുടെ അവതാരം ഇനി വരാനുള്ള ശ്രീമദ് ഭാഗവതം 12ാം സ്കന്ധത്തിൽ പറയുന്നു. കൽക്കിയുടെ അവതാരത്തെ കുറിച്ച് പറഞ്ഞു. ഈ കലിയുഗത്തിന്റെ അവസാനം 4,32,000 വർഷമാണ് കലിയുഗം അല്ലെ. അപ്പൊ അതിന്റെ അവസാനത്തില് അധർമ്മികളെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് കൽക്കിയായിട്ട് അവതരിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ ഇതാണ് ജയദേവ് ഗോസ്വാമി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ എന്താണ് പറയുന്നത്? പ്രഭാതർ പറയുന്നത് ഇതിലൊക്കെ കേശവധൃത എന്നാണ് പറയുന്നത്. കൃഷ്ണനാണ് ഈ അവതാരങ്ങളൊക്കെ എടുത്തിട്ടുള്ളതാണ്. മത്സ്യമായിട്ട് വന്നിട്ടുള്ള കേശവനെ ഞാൻ പ്രണമിക്കുന്നു, കൂർമ്മമായിട്ട് വന്നിട്ടുള്ള കേശവനെ അല്ലെ, കൃഷ്ണൻ. അപ്പോ ഇതൊക്കെ തന്നെയും ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് അവതാരങ്ങളൊക്കെ. നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചു അല്ലെ, ഏതേച്ഛാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. എല്ലാ അവതാരങ്ങളെയും കുറിച്ച് അവസാനം എന്താ പറയുന്നത്? ഈ അവതാരങ്ങളെല്ലാം ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. കൃഷ്ണൻ സ്വയം ഭഗവാനാണ്. ഭഗവാനായിട്ട് ആരും ആക്കേണ്ടതായിട്ടില്ല. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഓക്കെ, ഇവിടെ പ്രഭാതർ പറയുന്നു കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ, കേശവധൃത മീനശരീര ജയ ജഗദീശ ഹരേ, കേശവധൃത വാമന രൂപ ജയ ജഗദീശ ഹരേ. ജഗദീശ എന്ന പദം സർവ്വപ്രപഞ്ചങ്ങളുടെയും ഉടമയെ പ്രതിപാദിക്കുന്നു. കൈകളിലും മുരളികയുമായി നിന്ന് ഗോക്കളെ മേയ്ക്കുന്ന 2 കരങ്ങളുടെ രൂപമാണ് അദ്ദേഹത്തിന്റെ മൂലസ്വരൂപം. നമ്മള് ഗോലോക ചാർട്ടൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിൽ നിന്നും പിന്നീട് ബലരാമൻ ഉണ്ടാവുന്നു അല്ലെ, ബലരാമൻ നിന്നും പിന്നീട് ചതുർവിങ്ങളും സംകൃഷ്ണ പ്രത്യജ്ഞാനിരുദ്ധ അങ്ങനെ. അപ്പൊ ആ ഒരു വിസ്തരണത്തെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ എല്ലാറ്റിന്റെയും ഉറവിടം, ആവിർഭാവം വരുന്നതാണ് ഭഗവാൻ എന്നാണ് എല്ലാറ്റിന്റെയും തുടക്കം. അതുകൊണ്ട് ഭഗവാൻ ഒരു അവതാരമല്ല, എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സാണ്. ബ്രഹ്മസംഹിതയിൽ സ്ഥാപിച്ചിട്ടുള്ളത് പോലെ ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ദശാവൃതേഷു സുരഭീരഭിപാലയന്തം രശ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നു. ചിന്താമണിക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അവിടെയുള്ള കൊട്ടാരങ്ങളൊക്കെ. അതുപോലെ കൽപ്പവൃക്ഷങ്ങൾ, എന്ത് ചോദിച്ചാലും എന്ത് ആഗ്രഹിച്ചാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങള്. അതുപോലെ ഏത് സമയവും പാൽ ചുരത്തുന്ന സുരഭി പശുക്കളെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അതുപോലെ സദാ സേവനങ്ങൾ ചെയ്യാനായിട്ട് ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ സദാസമയവും സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാനെ സേവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ വൈകുണ്ഠത്തിലെ ലക്ഷ്മിമാര്, ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഗോപികമാർ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു എന്ന് പറയുന്നു.
പ്രഭാതിൽ പറയുന്നു, ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് ആദിപുരുഷൻ എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും നാം ഗ്രഹിക്കും. ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭഗവാനാണ് ആദിപുരുഷൻ, ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദിപുരുഷൻ. ഒഴുകുന്ന നദിയിലെ തരംഗങ്ങൾ പോലെ ഭഗവാന് ശരിക്കും അസംഖ്യം അവതാരങ്ങൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മൂലരൂപം കൃഷ്ണൻ അഥവാ കേശവൻ. ഭഗവാനെ അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. പാലാഴി മഴതന ലീലയിൽ തന്നെ ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുത്തു വരുന്നു. അപ്പൊ അങ്ങനെ ഓരോ ലീലയിൽ നോക്കിയാലും ഓരോരോ അവതാരങ്ങൾ, ധാരാളം അവതാരങ്ങൾ എടുത്തു. അതിന് എണ്ണിയാൽ തീരില്ല. അപ്പൊ പിന്നീട് നരസിംഹ ഭഗവാനെ കുറിച്ച് പറയുന്നു, നരസിംഹദേവൻ അവതാരിക്കുവാനുള്ള കാരണം പ്രഹ്ലാദ് മഹാരാജാവാണ് ശുകദേവ ഗോസ്വാമി പറയുന്നു. നമ്മൾ 7-ാം സ്കന്ധത്തിൽ പഠിക്കും. സത്യം വിദാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷഖിലേഷു ചാത്മനം ആദൃശ്യദത്യത്ഭുതരൂപമുദ്വഹം സ്തംഭേ സഭായാന്ന മൃഗം ന മാനുഷം. നരസിംഹ ഭഗവാൻ അവതരിച്ചതിനെ കുറിച്ചിട്ട് സത്യം വിദാതും നിജഭൃത്യഭാഷിതം, തന്റെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്നും സ്തംഭേ സഭായാം, ആ സഭയിലുള്ള ആ രാജകൊട്ടാരത്തിലുള്ള സ്തംഭത്തിൽ നിന്നും തൂണിൽ നിന്നും പുറത്തേക്ക് വരികയുണ്ടായി. ന മൃഗം ന മാനുഷം, മനുഷ്യനുമല്ല ഒരു ഭക്തന്റെ വാക്ക്. പ്രഹ്ലാദ് മഹാരാജാവിന് എല്ലായിടത്തും ഭഗവാനെ കാണാം. തന്റെ പിതാവ് ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ തൂണിലും ഉണ്ടോ? ഹിരണ്യകശിപുവിന് അറിയാം ഇത് ഞാൻ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ കൊട്ടാരം, ഇതിനുള്ളില് ഒരിക്കലും നരസിംഹ ഭഗവാൻ എന്ന് വെച്ചിട്ടല്ല ഞാനിത്. നമ്മള് വീടൊക്കെ എടുക്കുമ്പോ, അമ്പലമൊക്കെ എടുക്കുമ്പോ അതിന്റെ അടിയിലൊക്കെ ഭൂമി കുഴിച്ചിട്ട് അവിടെ അനന്തനെയൊക്കെ ആദ്യം അവിടെ ഇരുത്തും, എന്നിട്ടാണ് അതിന്റെ മേലെയൊക്കെ ബിൽഡിംഗ് അനന്തശേഷൻ. അപ്പൊ അനന്തശേഷൻ അത് ഉയർത്തും എന്നാ പറയാം. അപ്പോ അതുപോലെ ഇവിടെ ഹിരണ്യകശിപു കൊട്ടാരം എടുക്കുമ്പോ എന്തായാലും ഇതിനുള്ളിൽ നാരായണനൊന്നും ആക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ചെന്ന് ചോദിച്ചിട്ടുണ്ടായി അല്ലെ, ഇത് വെറും മറ്റുള്ള ഭൗതിക വസ്തുക്കൾ കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള തൂണാണ് അല്ലെ, ഇതിലൊരിക്കലും നാരായണൻ ഉണ്ടാവാൻ സാധ്യത. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്, നീ പൂജിക്കുന്ന നാരായണൻ ഈ തൂണിലും ഉണ്ടോ അല്ലെ. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, എല്ലാ തൂണിലും തുരുമ്പിലും എല്ലാറ്റിലും എന്റെ ഭഗവാൻ അല്ലെ. ഭഗവാനെ എല്ലാറ്റിലും, ഒരു ഭക്തനെ എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കും അല്ലേ. ഭഗവാൻ ഭഗവത്ഗീതയിലുണ്ട്, സോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യ, ജലത്തിന്റെ രസം ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാൻ. അപ്പൊ എന്തിലും ഏതിലും ഭഗവാനെ കാണാനായിട്ടൊരു വ്യക്തിക്ക് സാധിക്കും അല്ലെ. ഒരു മനോഹരമായിട്ടുള്ള പൂവ് കാണും, ഇത് എന്ത് ഭംഗിയിലാണ് ഭഗവാൻ, ഇത്ര നല്ല മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കളർ. അപ്പോ ഭക്തന്മാരങ്ങനെയാണ്, എല്ലാറ്റിലും ഭഗവാനെ കാണാം അല്ലെ. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവിന് ആ തൂണിലും ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു. ഉണ്ട്, എന്റെ നാരായണൻ ഈ തൂണിലും ഉണ്ട് അല്ലെ. അത് അടിച്ചു പുലർത്തുകയും അല്ലെ നരസിംഹ ഭഗവാൻ. അതിനെ കുറിച്ച് പറയുന്നത്, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് നരസിംഹ ഭഗവാൻ അതിൽ നിന്നും അവതരിച്ചു. അപ്പൊ അത്രയും മാത്രം ഭഗവാൻ കാരുണ്യവാനാണ്. ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും ഒരു പാഴ്വാക്കായി പോവില്ല. സത്യം വിദാതും, ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കുകയുണ്ടായി. നരസിംഹദേവൻ അവതരിക്കാനുള്ള കാരണം പ്രഹ്ലാദ് മഹാരാജാവാണെന്ന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു. പ്രഹ്ലാദൻ അവന്റെ അതിശക്തനായ പിതാവ് ഹിരണ്യകശിപു രാക്ഷസനാൽ കഠിനമായി പിടിപ്പിക്കപ്പെട്ടു. അവന്റെ മുന്നിൽ നിസ്സഹനായ പ്രഹ്ലാദൻ ഭഗവാനെ വിളിക്കുകയും ഭഗവാൻ ഭീകരനായ രാക്ഷസനെ വധിക്കുവാൻ പാതിസിംഹവും പാതി മനുഷ്യനുമായുള്ള നരസിംഹദേവന്റെ ബൃഹത് രൂപത്തിൽ അവതരിക്കുകയും ചെയ്തു. അദ്വിതീയനായ മൂലവ്യക്തി കൃഷ്ണനാണെങ്കിലും അദ്ദേഹം തന്റെ ഭക്തരെ സംതൃപ്തിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റാനോ വിവിധ രൂപങ്ങളിൽ അവതരിക്കുന്നു. അതിനാൽ ജയദേവ ഗോസ്വാമി വിവിധ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ സ്തുതിക്കുന്ന തന്റെ പ്രാർത്ഥനയുടെ ഓരോ വരിയിലും യഥാർത്ഥ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ കേശവന്റെ നാമം ആവർത്തിക്കും. എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ഈ വിസ്തരണങ്ങളൊക്കെ വരുന്നത്. ഓരോ ലീലകൾ ചെയ്യാനായിട്ടും ഓരോ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. അപ്പോ ഈ ലീലകളെ കുറിച്ചിട്ടൊക്കെ ജയദേവ ഗോസ്വാമി ഈ അവതാരങ്ങളെ കുറിച്ചൊക്കെ സ്തുതിക്കുമ്പോൾ അതിന്റെ എല്ലാ പ്രാർത്ഥനയുടെയും അവസാന വരിയിൽ എന്താണ്, കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ്വരെ. അങ്ങനെ ഓരോ രൂപങ്ങളും എടുത്തിട്ടുള്ളത് ആരാണ്? കേശവൻ തന്നെയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് ആവർത്തിച്ച് വിശദമാണ്. അപ്പൊ നമ്മള് ഇത് കേട്ടിട്ട് ഇനി നമ്മള് ക്ഷേത്രത്തിൽ നിന്നും പോയിട്ട്
പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോണ്ട. നിങ്ങൾ എന്തിനാണ് ഇവിടെ കൃഷ്ണൻ ഇത് മാറ്റിയിട്ട് ബുദ്ധനെ വെക്കുക? അവരൊരിക്കലും അംഗീകരിക്കില്ല. തെറ്റായ ജ്ഞാനം അപഹരിച്ചിരിക്കുന്നു. അവരുടെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം തെറ്റായിട്ട് അവരെ നേരത്തെ പഠിപ്പിച്ചിരിക്കുന്നു. ജഗന്നാഥൊക്കെ അമ്പലത്തിലൊക്കെ പോയി ജഗന്നാഥ് പലപ്പോഴും പറയും, നമ്മുടെ അമ്പലത്തിൽ, രാധാകോവിന്ദ അമ്പലത്തിൽ അവിടെ ബുദ്ധനാണുള്ളത്, ഇവിടെ എന്താണ് ഇങ്ങനെ? കൃഷ്ണ ശ്ലോകം പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാനാണ് കൃഷ്ണൻ, ഭഗവാനാണ്, അവതാരമല്ല എന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറയും അവരടുത്തൊന്നും പറയാൻ പോണ്ട, അവർ സമ്മതിക്കില്ലായിരിക്കും. ഓക്കെ, അപ്പോഴ് യഥാർത്ഥ ജ്ഞാനമല്ല ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം, ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, അവരെ നമുക്ക് നിർബന്ധിച്ചിട്ടൊന്നും സമ്മതിപ്പിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഒരിക്കലും കൃഷ്ണൻ ഒരു അവതാരമല്ല, എല്ലാ അവതാരങ്ങളുടെയും മൂല സ്രോതസ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. നന്ദി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। देता है गौर प्रेमानंदे हरे हरे कृष्ण। वंश कल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनंत कोटि वैष्णव की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। देता है गौर प्रेमानंदे हरे कृष्ण. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ക്ലാസ്സിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കൈ ഉയർത്താം. ഓക്കെ, ഹരേ കൃഷ്ണ. Hare Krishna, Prabhuji. Thank you, Prabhuji. Hare Krishna. Hare Krishna, Prabhuji. Thank you, Prabhuji. Hare Krishna, Prabhuji. Hare Krishna. Hare Krishna, Prabhuji. Hare